ഹേ ഗൈസ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ വീഡിയോയിൽ VFX, സൗണ്ട് എഫക്ട്സ്, ട്രാൻസിഷൻസ് ആൻഡ് ടെക്സ്റ്റ് എഫക്ട്സ്, സോ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ്. പക്ഷേ നമ്മുടെ കൈൻമാസ്റ്ററിൽ കുറേ ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിടപ്പുണ്ട്, ഹിഡൻ ആണ് പക്ഷേ. ഓക്കെ, സോ ഈ സാധനങ്ങളൊന്നും പലരുടെയും വീഡിയോയിൽ ആരും യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും കുറേ ഹിഡൻ ആയിട്ടുള്ള എഫക്ട്സുകളും അതേപോലെ തന്നെ സൗണ്ട് എഫക്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ ട്രാൻസിഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രൊഫഷണൽ ലുക്കുള്ള സാധനം ഉപയോഗിച്ചില്ലെങ്കിൽ വീഡിയോ ചവറായി പോകും. സോ ഈ കാര്യങ്ങളെല്ലാം ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് നമ്മുടെ ഇൻട്രോ വരെ നമ്മൾക്ക് കൈൻമാസ്റ്ററിൽ ഉണ്ടാക്കാം. കുറേ ബെസ്റ്റ് ആയിട്ടുള്ള ടെക്സ്റ്റ് എഫക്റ്റുകളുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. സോ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമുക്ക് ടെക്സ്റ്റ് എഫക്ട്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സോ ടെക്സ്റ്റ് എഫക്ട്സ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് കൈൻമാസ്റ്ററിൽ ലെയർ ചെല്ലുക ആൻഡ് അവിടെ ടെക്സ്റ്റ് എന്നുള്ളതിനകത്ത് നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് ഫോണ്ട് മാറ്റി എഴുതുക, ഇത്രയും മാത്രമേ ഉള്ളൂ. സോ ബട്ട് ഇതിൻ്റെയൊക്കെ എക്സ്ട്രീം ആയിട്ടുള്ള സാധനം കൈൻമാസ്റ്ററിൽ തന്നെ കിടപ്പുണ്ട്. സോ ആ ഒരു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, സോ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലിപ്പ് ഗ്രാഫിക്സ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് വേണ്ടുന്നത്. സോ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക ആൻഡ് ഇവിടെ ക്ലിപ്പ് ഗ്രാഫിക്സ് കിടപ്പുണ്ട്. സോ ഇതിനകത്ത് സൂപ്പർ സ്ക്രിപ്റ്റ് 2 എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് നമുക്ക് വേണ്ടുന്നത്. സോ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കൈൻമാസ്റ്റർ അസറ്റ് സ്റ്റോറിൽ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, സോ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഓക്കെ, സോ ഇത് ഒരു പ്രത്യേക ഒരു രീതിയിലുള്ള സംഭവമാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് അക്കുടെക് എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഫോണ്ടൊന്ന് സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, സോ ഇപ്പോൾ കണ്ടോ, നമുക്ക് ജസ്റ്റ് കളറും കൂടെ ജസ്റ്റ് ഒന്ന് മാറ്റിയേക്കാം, ജസ്റ്റ് റെഡ് ആക്കാം. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾ നോക്കുക. ഓക്കെ, സോ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലിപ്പ് ഗ്രാഫിക്സ് വന്നത്. സോ പലവർക്കും ഉള്ള പ്രശ്നമാണ് ഇത് വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകുന്ന ആ ഒരു രീതിയിലേക്ക് ആക്കണമെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ടൈമിംഗ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, ബിക്കോസ് എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ്. ഓക്കെ, സോ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ടെക്സ്റ്റ് എഫക്റ്റ് വരുന്നത്. സോ ഇതൊരു പ്രത്യേക രീതിയിലുള്ള നമുക്ക് ഇൻട്രോയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. സോ സോ ഇത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ടെക്സ്റ്റ് എഫക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ ഇൻട്രോസ് വരെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ ഇനി നമുക്ക് ട്രാൻസിഷൻസിലേക്ക് പോകാം. ഓക്കെ, സോ നമ്മുടെ ട്രാൻസിഷൻസിലേക്ക് വരികയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ആയിട്ടുള്ള എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ട്രാൻസിഷനാണ് നമ്മുടെ ഷെയ്ക്ക് ഇറ്റ് എന്ന് പറയുന്ന ട്രാൻസിഷൻ. ഈ ഒരു സംഭവം നമ്മുടെ ബി റോൾസിനകത്തും എ റോൾസിനകത്തും എല്ലാത്തിലും നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഈ ഒരു സംഭവമാണ്, ജസ്റ്റ് ഗ്ലിച്ചുള്ള ഒരു സംഭവമാണ്. ആൻഡ് നെക്സ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മുടെ ബി റോൾസിനകത്തൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ലൈറ്റ് ബ്ലറർ എന്ന് പറയുന്ന സംഭവം. സോ ഇത് പല കളറിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇതിൻ്റെയൊക്കെ ടൈമിങ് ഭയങ്കര രീതിയിൽ നിങ്ങൾ കുറച്ചിടുക, എന്നാലേ ആ ഒരു സംഭവം വരത്തുള്ളൂ. ഓക്കെ, സോ ചില സാധനത്തിനകത്ത് ചില വീഡിയോസിനകത്ത് ടൈമിങ് കൂടുതലും നല്ലതായിരിക്കും, പക്ഷേ ടൈമിങ് കുറച്ചിട്ട് യൂസ് ചെയ്യുക. ആൻഡ് അടുത്ത സംഭവമാണ് ലൈറ്റിംഗ് ഗ്ലിച്ച് എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് മിന്നൽ പൊട്ടുന്ന പോലെ സംഭവം വരുന്നതാണ്. ആൻഡ് അടുത്ത നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യാൻ നേരത്തെ നമുക്ക് വേണമെങ്കിൽ ഔട്ട്ഡോറിലൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് റിംഗ് ഓഫ് ഫയർ. സോ ഈ ഒരു സംഭവം എല്ലാം അടിച്ചു പോയി. സോ ഈ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലിരിക്കും, തീപ്പൊരി. ഓക്കെ, സോ അത്യാവശ്യം പൊളിയായിട്ടുള്ള ഒരു എഫക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ബ്ലേഡ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ്. ഇത് ജസ്റ്റ് ബ്ലേഡ് എന്ന് പറയുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കട്ട് ചെയ്ത് പോകുന്ന ആ ഒരു രീതിയിലാണ്. ഇത് നമുക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാം. ആൻഡ് അടുത്തത് നമുക്ക് എയർ റോൾസിനകത്ത് നമ്മളിരുന്ന് സംസാരിക്കുന്നതിനകത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു സംഭവമാണ് നമ്മുടെ കമ്പ്യൂട്ടർ എറർ എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് എറർ മെസ്സേജ് ടോട്ടലി വന്നങ്ങ് നിറഞ്ഞു പോകുന്ന സംഭവമാണ്. പിന്നെ നോ സിഗ്നൽ ആയിട്ടുള്ള സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സംഭവം കേൾക്കാൻ പറ്റും. സോ ക്ഷമിക്കുക. ആൻഡ് നിങ്ങളുടെ അസറ്റ് സ്റ്റോർ വർക്കാവാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും നിങ്ങൾക്ക് കൈൻമാസ്റ്റർ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സംഭവം ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് ബെസ്റ്റാണ്. പ്രസൻറ്റേഷൻ എടുക്കുക, അതിനകത്ത് അൺകവർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓക്കെ, സോ ലോഡായി വരുന്നതേ ഉള്ളൂ, എന്താണെന്ന് അറിയത്തില്ല.
സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. സോ ഈ ഒരു സംഭവം വളരെയധികം സ്പീഡ് കുറച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് അങ്ങ് പോകും. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് സ്ലൈഡ് എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്. സോ ഇതും ടൈം കുറച്ചിട്ട് ഇത് രണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. സോ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സ് ഉണ്ട്, ക്ഷമിക്കുക. ഓക്കെ. ആൻഡ് ഇനി അടുത്തതായിട്ടുള്ളൊരു ബെസ്റ്റായിട്ടുള്ള സാധനമാണ് ലൈറ്റ് ലീക്സോ എന്താണെന്ന് പേരറിയത്തില്ല. എന്തായാലും ഇതും നമ്മുടെ ഈ ലൈറ്റ് ബ്ലറർ എന്ന് പറയുന്ന ആ സാധനം പോലെയാണ്. സോ അപ്പോൾ ഇത്രയും എഫക്റ്റുകളാണ്. ഓക്കെ, എഫക്റ്റല്ല, ട്രാൻസിഷൻസാണ്. സോ ഇത്രയും ട്രാൻസിഷൻസാണ്. ഓക്കെ. സോ ഇനി നമ്മുടെ എഫക്ട്സ്. ഓക്കെ. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കുറേ എഫക്ട്സുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ എഫക്ട്സുകളെല്ലാം എന്ന് വെച്ചാൽ പല പല സിറ്റുവേഷൻസിൽ പല പല വീഡിയോയിൽ പല പല സമയത്തായിരിക്കും എഫക്റ്റീവ് ആകുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് സംസാരിക്കുന്നു. സോ ഇങ്ങനൊരു എഫക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു ബോറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് വേറൊരു വ്ളോഗിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സാധനത്തിനകത്ത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബെസ്റ്റായിട്ട് തോന്നും. സോ ഇത് നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ബെസ്റ്റായിട്ടുള്ള കുറച്ച് എഫക്ട്സുകൾ കാണിച്ചു തരുന്നു എന്ന് മാത്രം. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് യൂസ് ചെയ്യുക. ഓക്കെ. സോ നമ്മുടെ എഫക്ട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ എഫക്ട്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ സന്ദർഭം അനുസരിച്ച് നിങ്ങൾ എഫക്ട്സ് യൂസ് ചെയ്യുക. ആൻഡ് നമ്മുടെ എഫക്ട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ. സോ എഫക്ട്സിലേക്ക് വരികയാണെങ്കിൽ തെർമൽ ക്യാം എന്ന് പറയുന്ന എഫക്ട്സ് ആണ്. ഇഷ്ടംപോലെ എഫക്ട്സ് ഉണ്ട്. സോ ഇത് ജസ്റ്റ് സ്കൈക്ക് അങ്ങനെയൊക്കെയുള്ള നേച്ചറുമായിട്ട് ബന്ധപ്പെട്ട സാധനത്തിനൊക്കെ ബെസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, എന്ത് ദാരിദ്ര്യം നിറഞ്ഞ എഫക്റ്റ് ആണെന്നുള്ളതൊക്കെ. സോ ഇങ്ങനെ നിന്നിട്ട് യൂസ് ചെയ്ത് കളഞ്ഞിരിക്കൽ ഇതിനകത്ത് ജസ്റ്റ് നമുക്ക് ഓവറോൾ ആനിമേഷൻ എടുത്തു കഴിഞ്ഞാൽ ഫ്ലിക്കർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. സോ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതേപോലെ ഇരിക്കും. സോ ബി റോൾസിനൊക്കെ വേറെ ലെവലായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും യൂസ് ചെയ്ത് നോക്കേണ്ടുന്ന ഒരു സംഭവം തന്നെയാണ്. സോ ഇതിനകത്ത് ഗ്ലിറ്റർ എന്ന് പറയുന്ന സാധനമുണ്ട്. കുറേ ഓവറോൾ ആനിമേഷൻ അനുസരിച്ചും ഈ ഒരു എഫക്റ്റിൽ തന്നെ നമുക്ക് കുറേ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നൊന്നും അറിയത്തില്ല, അപ്പുറത്ത് മരമൊക്കെ മുറിച്ച് കളയാണ്. സോ ഇന്ന് ഫുൾ കുളമായിരിക്കുകയാണ് ഗൈസ്. ഓക്കെ. സോ എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ. ആൻഡ് ഇനി നമുക്ക് അടുത്ത സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ പെരിസ്മാറ്റിക്. ഓക്കെ. സോ എനിവേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചെടുക്കുക. ഇത് നമുക്ക് മറ്റേ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. സോ അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് നോക്കി നോക്കാം. നിങ്ങൾക്കെല്ലാം അസറ്റ് സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ അസറ്റ് സ്റ്റോർ ഗോ. ഓക്കെ. സോ അടുത്തതാണ് VHS Rewind. ഓക്കെ. സോ ഇതും അത്യാവശ്യം സംഭവമാണ്. ആൻഡ് ഇതാണ് നമ്മുടെ സ്റ്റാർ ഫിൽറ്റർ. ഓക്കെ. സോ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബി റോൾസോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ചില ബി റോൾസ്. ഓക്കെ. ചില പൊസിഷനിൽ നിന്നുള്ള ചില ബി റോൾസിന് മാത്രമേ ഇത് കൊള്ളാവത്തുള്ളൂ. സോ എന്തായാലും നിങ്ങൾ ഓക്കെ, എല്ലാം അടിച്ചു പോയി. നല്ല രീതിയിൽ ഈ സാധനം ഹാങ് ആവുന്നുണ്ട് ബിക്കോസ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ്. എനിവേ ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് പ്രത്യേകിച്ച് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. എനിവേ ഭയങ്കര ലാഗാണ്. ഓക്കെ. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സ്റ്റാർ പോലത്തെ ഒരു സംഭവം വരും. ഇതിനകത്ത് സെറ്റിങ്സിനകത്ത് നമുക്ക് കുറേ സംഭവങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. എന്തായാലും ചില ബി റോൾസിന് ഇത് ബെസ്റ്റ് ആയിരിക്കും. ഓക്കെ. സോ അടുത്തതാണ് പിക്സൽ സ്ലിപ്പ്. ഓക്കെ. സോ ഈ ഒരു സാധനം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ചില സിറ്റുവേഷൻസിൽ ഇതെല്ലാം ചില സിറ്റുവേഷൻസിൽ മാത്രമേ സെറ്റ് ആകത്തുള്ളൂ. അടുത്താണ് ബൾജ് എന്ന് പറയുന്ന ഒരു സംഭവം. ഇത് നമ്മുടെ ഈ ഒരു മറ്റേ സംഭവം ഉണ്ടല്ലോ, ഗോപ്രോയ്ക്കകത്തൊക്കെ എടുക്കുന്നത് പോലെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ കുറേ സെറ്റിങ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അടുത്തത് സ്പൈറൽ ബ്ലർ എന്നുള്ളൊരു സംഭവമാണ്. ഇതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ അനലിക്സ് സ്ലൈഡ് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു സാധനം നമ്മുടെ ഒരു ഗ്ലിച്ച് എഫക്റ്റാണ്. ഗ്ലിച്ച് എഫക്റ്റ് നമ്മുടെ ഓവറോൾ ആനിമേഷനിൽ ഇതിനകത്ത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത് ഫ്ലിക്കർ എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. സോ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സംഭവമായിട്ട് കിട്ടും. ഓക്കെ. സോ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ VFX എന്ന് പറയുന്നത്. ഓക്കെ. സോ ഇനിയാണ് നമ്മുടെ സൗണ്ട് എഫക്ട്സ്. ഓക്കെ. സോ പ്രത്യേകിച്ച് ഒരു ടെക് വീഡിയോ അല്ലെങ്കിൽ ടോക്ക് വീഡിയോ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമുള്ള വീഡിയോസിന് സൗണ്ട് എഫക്റ്റിൻ്റെ ആവശ്യമില്ല.
സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രാൻസിഷൻ ഓരോരോ ട്രാൻസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ഈ ഒരു സൗണ്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു സൗണ്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഗോ ആൻഡ് ചെക്ക് ഇറ്റ് ഔട്ട്. ആൻഡ് പ്രത്യേകിച്ച് സൗണ്ട് എഫക്റ്റ് കൂടുതൽ എഫക്റ്റീവായിട്ട് വരുന്നത് നമ്മുടെ റോസ്റ്റിംഗ് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്കാണ്. സോ റിയാക്ഷൻ റോസ്റ്റിംഗ് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യുന്നവർക്കാണ് സൗണ്ട് എഫക്റ്റ് ബെസ്റ്റ് ആയിട്ടുള്ളത്. സോ ഇത് തന്നെയല്ലേ കുറച്ച് മുമ്പാണ്. എനിവേ സോ എന്തായാലും ആ ഒരു സംഭവങ്ങൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക, യൂസ് ചെയ്യുക. ഓക്കെ, സോ നമ്മുടെ കൈൻമാസ്റ്ററിൽ ഇതൊക്കെ കുറച്ച് ഹൈഡായിട്ടായിരുന്നു കിടന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അത് പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഇത് കുറേ പേർക്കൊക്കെ അറിയാം, എന്നാലും കുറച്ച് കൂടുതൽ പേർക്കൊന്നും അറിയത്തില്ല. എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. എനിവേ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. സോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം സെറ്റപ്പായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഈ ഒരു സംഭവങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഭയങ്കര പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. റോഡ് ടു 1K ആണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, പെട്ടെന്ന് കണ്ടാൽ 1K ആവുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ ബൈ.